ഇതാണ് കാട്ടുകടന്നൽ അഥവാ മഹാളി, കടുന്നൽ, കടന്തൽ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഒരു വിഭാഗം കാട്ടുകടന്നലിൻ്റെ കൂട്. ഒറ്റ നോട്ടത്തിൽ ഒരു മഴത്തുള്ളി കണക്കെ കാണുന്നതും എന്നാൽ ഒരു ഹോള് മാത്രം പുറത്തേക്കുള്ളതായിരിക്കും. ഉറുമ്പുകളും തേനീച്ചകളുമായി വളരെ അടുത്ത ബന്ധമുള്ള ഇവ ഹൈമെനോപ്റ്റെറ എന്ന വിഭാഗത്തിൽ ഒരു പാമ്പിൻ്റെ 10 വിഷമുണ്ടെന്നാണ് പറയുന്നത് ഒരു കടന്നലിൻ്റെ കുത്തിന്. ഒറ്റപ്പെട്ട കുത്തുകൾ കൊണ്ട് വലിയ നീരുവീക്കം, വേദനയും അനുഭവപ്പെടാനും കൂട്ടമായുള്ള ആക്രമണങ്ങൾ മനുഷ്യജീവന് തന്നെ അപായം വരാനും സാധ്യതയുള്ള ഒരു സംഗതിയാണ് കേട്ടോ ഇത്.